എല്ലാവർക്കും നമസ്കാരം. പ്രദീപ്സ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇന്ന് രാജീവ് ഗാന്ധി മകളാ വികാസ് പരിയോജന അമേത്തിയുടെ കാഴ്ചകളാണ്. ഇതാണ് പ്ലാന്. 5 ബിൽഡിങ്ങുകൾ വെച്ചിട്ട്, 5 സ്ഥലത്ത് വെച്ചിട്ട്, 5 പാസേജ് കൊണ്ട് യോജിപ്പിക്കുന്ന രീതിയിലുള്ള ബിൽഡിങ്ങാണ് ചെയ്തത്. ഇത് മഡ് ബ്ലോക്ക്സ് ആണ്, കംപ്രസ്ഡ് ആൻഡ് സ്റ്റെബിലൈസ്ഡ് എർത്ത് ബ്ലോക്ക്സ് എന്ന് പറയും, CSE ബ്ലോക്ക്സ്. നമ്മളവിടെ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്, മഡ് ബ്ലോക്ക്സ് ആണ്. ഇതുകൊണ്ടാണ് അവിടെ ചെയ്തത്. ട്രസ് വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ട്രസ് വർക്ക് എന്ന് പറയുന്നത് വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ട്രസ് വർക്കായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ കേരളത്തിൽ ഉപയോഗിക്കുന്ന പോലെയുള്ള മാംഗ്ലൂർ ടൈൽസ് അമേത്തിയിൽ സാധാരണ ഉപയോഗിക്കാറില്ല. അവിടെ ഉള്ള ഒരു കെട്ടിടത്തിനും ഇത് ഉപയോഗിച്ച്, നമ്മളാണ് ആദ്യമായിട്ട് മാംഗ്ലൂർ ടൈൽസ് വെച്ചിട്ട് അമേത്തിയിലൊരു ബിൽഡിംഗ് ചെയ്യാൻ പോകുന്നത്. അത്രയ്ക്കും ചലഞ്ചിങ് ആയിരുന്നു. എന്ന് പറഞ്ഞാൽ വരുന്ന ലേബർ ഒരാളും തന്നെ ഈ സാധനം കണ്ടിട്ടില്ല. അങ്ങനെ മാംഗ്ലൂർ ടൈൽസ് കണ്ടിട്ടില്ലാത്ത, ഉപയോഗിച്ചിട്ടില്ലാത്ത ഒരാളുകളെ കൊണ്ട് ഡ്രസ്സ് അടിച്ച് മാംഗ്ലൂർ ടൈൽസ് ലേ ചെയ്യിക്കുക എന്നുള്ളത് വളരെ ചലഞ്ചിങ് ആയിരുന്നു. പക്ഷേ നമ്മളത് ചെയ്തു ദൈവഭാഗ്യത്തിൽ. ഇത് ഉൾവശമാണ്, റൂമുകളുടെ ഉൾവശവും പാസേജിൻ്റെ ഉൾവശവും ഒക്കെ ആയിട്ട്. ടൈൽ ചെയ്യുന്നത് പോലും നമ്മൾ സ്വന്തമായിട്ട് ചെയ്യേണ്ട അവസ്ഥ വന്നു. എന്ന് പറഞ്ഞാൽ അവിടെ വരുന്ന ടൈൽ ചെയ്യുന്ന വരുന്ന ലേബറിനെ അത് കണ്ടിട്ടില്ല. അവർ കണ്ടിട്ടില്ലാത്ത സാധനം അവരെങ്ങനെ ലേ ചെയ്യും? അത്രയ്ക്കും പ്രയാസപ്പെട്ട് ചെയ്തൊരു ബിൽഡിങ്ങാണ്. ഇതതിൻ്റെ സിറ്റ് ഔട്ടാണ്. 5 ബിൽഡിങ്ങുകളും ഒരു സിറ്റ് ഔട്ടും. ഇതാണ് അതിൻ്റെ പ്ലാന്. അപ്പോൾ 5 ബിൽഡിങ്ങുകളുടെ ഇടയ്ക്കായിട്ട് വരുന്ന സ്ഥലത്ത് ഓപ്പൺ കോർട്ട് യാർഡും സെറ്റ് ചെയ്തു. അങ്ങനെയായിരുന്നു എൻ്റെ പ്ലാന്. ഇത് പാസേജാണ്, ഇത് സിറ്റ് ഔട്ട്. ഫ്രണ്ടിലെ സിറ്റ് ഔട്ടിൽ വന്ന് കയറിയിട്ട് രണ്ട് സൈഡിലേക്ക് പോകാം. അവിടെ നിന്ന് കറങ്ങി അടുത്ത ബിൽഡിങ്ങുകളിലേക്കും, അങ്ങനെയുള്ള ഒരു പ്ലാനാണ്. ഇതെൻ്റെ സുഹൃത്തുക്കളാണ്, അവിടുത്തെ മലയാളികളായിരുന്നു. അപ്പോൾ അവർ അവിടെ നേഴ്സിംഗ് കോളേജിലെ ടീച്ചർമാരാണ്, മലയാളികളാണ്. അവരുടെ തന്നെ നേഴ്സിംഗ് കോളേജിലെ ടീച്ചർമാരാണ്. അവരെനിക്ക് വളരെ സുഹൃത്തുക്കളായിരുന്നു, വളരെ സഹായങ്ങൾ ചെയ്തിട്ടുള്ള ആളുകളാണ്. ഇത് നമ്മളവിടുത്തെ ഹോസ്റ്റൽ ബിൽഡിംഗ് ആണ്. എൻ്റെ അക്കോമഡേഷൻ ഇവിടെ ആയിരുന്നു. ഹോസ്റ്റൽ ബിൽഡിങ്ങിൻ്റെ കാഴ്ചകളാണ്. രാജീവ് ഗാന്ധി മകളാ വികാസ് പരിയോജനയുടെ, രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ്റെ കീഴിലുള്ള ഗസ്റ്റ് ഹൗസും സംഭവങ്ങളാണ്. അവിടെ ഇതിന് ഈ കോമ്പൗണ്ടിൽ തന്നെയാണ് അവരുടെ സഞ്ജയഗാന്ധി ഹോസ്പിറ്റലും ഇന്ദിരാഗാന്ധി ഐ ഹോസ്പിറ്റലും എല്ലാം വർക്ക് ചെയ്യുന്നത്. ഇതെല്ലാം അവിടുത്തെ വർക്കേഴ്സാണ്, അവിടുത്തെ ആളുകളാണ്. എല്ലാവരും അവിടുത്തെ ആളുകളാണ്, ഉത്തർപ്രദേശിലെ ആളുകൾ, മേസന്മാർ, ഹെൽപ്പേഴ്സ്.
അങ്ങനെയുള്ള ആളുകളാണ്. ഇതെല്ലാം ഇവിടുത്തെ സാധനങ്ങളാണ്. നാളെയും ഇതിൻ്റെ ബാക്കി തുടരാം. താങ്ക് യു.